പഠിക്കുന്ന സമയത്ത് അസംബ്ലിക്കുന്നതുകൊണ്ട് ആകെ ഒരു ഗുണം കിട്ടുന്നത് ഇവിടെയാ. സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ മുമ്പിൽ, ഇവിടെ നന്നായിട്ട് കുടിക്കുന്നവർ മുമ്പിൽ. എന്നാ ഒന്ന് വണ്ടിയിലോട്ട് കയറി. ഓ പിന്നെ നാളെ ഒന്നാം തീയതി 2 മണിക്കൂർ ക്യൂ നിന്നിട്ട് ഇവിടം വരെ എത്തിയത്. ഇവരെ അത്യാവശ്യത്തിന് എഴുതണം. എന്തോന്ന് അത്യാവശ്യം? ഇതിലും വലിയ അത്യാവശ്യം ഉണ്ടോ? അതൊക്കെ വന്നിട്ട് പറയാം. നീങ്ങ് വാ. ആഹാ, 1 മിനിറ്റ് ഇപ്പൊ വരാവേ. മഴ മഴ കുടകുട മഴ വന്ന പൊപ്പിക്കുട. ചേട്ടാ മുമ്പോട്ട് പോകുമ്പോ ഈ കൊച്ചിനെ കൂടെ മുമ്പോട്ടാക്കിയേക്കണേ. മോനെ അങ്കിള് പറയുന്ന പോലെ തന്നെ കേട്ടോട്ടാ. പോപ്പുട്ട എന്നാ കാര്യം? എന്നാ എന്നാ കാര്യം ഒന്നും പറയുന്നേ. വണ്ടിയിലോട്ട് അവിടെ കട. ഇല്ല, അതിനു വേണ്ടിയല്ല ക്യൂ നിന്നത്. മഴയിനി പെയ്യോടോ? ഇനി പെയ്യാൻ സാധ്യതയില്ല സാറേ. പക്ഷേ ഇടിക്ക് സാധ്യതയുണ്ട്. അല്ല, മിന്നലുണ്ടെന്ന് പറയായിരുന്നേ. ദൈവമേ, ജോപ്പൻ എസ് ഐക്കിട്ടാണല്ലോ വട്ടം വെച്ചേക്കുന്നേ. നമസ്കാരം ജോറി സാറേ. എന്നാ ഉണ്ട് വിശേഷം? എങ്ങോട്ടാ മുറുക്ക് ചുമ്പിച്ചോണ്ട്? വല്ല ചുറ്റിക്കളിയാണോ? എന്താടാ നിന്റെ ഉദ്ദേശം? ഓ, അങ്ങനെയൊന്നുമില്ല. നീ സാറിവിടെ വന്നവരെ ഞങ്ങളെ അറിയിച്ച സ്ഥിതിക്ക് ഞങ്ങളിവിടെയുള്ള വിവരം സാറിനെ ഒന്ന് അറിയിക്കണ്ടേ? പിന്നെ അല്ല, അത്രേ ഉള്ളൂ. അപ്പൊ നീ കളിക്കാൻ തന്നെ ഇറങ്ങിയിരിക്കല്ലേ? അയ്യോ, കളിയൊക്കെ അന്നേ കഴിഞ്ഞില്ല സാറേ. ഇത് ഞാൻ കാര്യമായിട്ട് വന്നതാ. ഉള്ളത് പറയാമല്ലോ. ദൈവം ഈ പോഴ മുടിച്ചിട്ടാ. ഇവനൊരു സംശയം, സാറ് വെള്ളമടിച്ചിട്ടാണോ വണ്ടി ഓടിക്കുന്നതെന്ന്? ഞാൻ പറഞ്ഞ സാറ് നിയമം വിട്ട് കടുകിട മുമ്പോട്ട് പോകാത്ത ആളാ. സാർ ഒരിക്കലും വെള്ളം ഓടിച്ച് വണ്ടി ഓടിക്കത്തില്ലാന്ന് ഈ കൊഴക്ക് മനസ്സിലാവണ്ടേ? സാർ ഒരു കാര്യം ചെയ്യ്, ആ ഊതണ സാധനമില്ലേ അതെടുത്തൊന്ന് ഊതി ഇവനൊന്ന് കാണിച്ചു കൊടുത്താട്ടെ. ഇപ്പൊ കണ്ടോ, നീ പോലീസിനെ കണ്ട് ഊതിക്കാൻ മാത്രം വളർന്നു വരണം. സാറേ, ഞാൻ ഊതാനേ പറഞ്ഞുള്ളൂ, അടിക്കാൻ പറഞ്ഞില്ല. നല്ല കേട്ട മൂലമറ്റം കാരി. ഇഷ്ടപ്പെട്ടോ എന്ന് ആലോചിക്കട്ടെ. തോപ്പലും ഇയാൾ കൂടെ ശ്വാസം വിട്ടപ്പോഴേക്കും മനുഷ്യൻ അടിച്ചു പോയേന്. മുറ്റ സാധനം അലച്ചു കേട്ടിരിക്കുന്നേ. എല്ലാരും കണ്ടല്ലോ. ഒരു ഫോട്ടോ എടുത്തോടാ. എപ്പ എടുത്തു ചോദിച്ചാ പോരെ വിത്ത് ഫോട്ടോഷോപ്പ്. പിന്നൊരു കാര്യം, ഇതെങ്ങാനും ഫേസ്ബുക്കിലിട്ട് സാറിനെ നാട്ടിക്കാൻ നോക്കിയാലുണ്ടല്ലോ. അടിച്ചിന്റെ ചെവിക്കുട്ടി ഞാനാ. പാപ്പിച്ചായ വരുമ്പോ മാത്രമേ കാണിക്കാവുള്ളൂ. അത്രേ ഉള്ളൂ. എന്നാ അതുകൊണ്ട് വെച്ചാ സാറേ, മെഷീൻ ഒന്നുകൂടെ പറയത്. പോലീസ് ആയാലും ശരി, പാപ്പിച്ചായാലും ശരി, അടിച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് കത്തിയിരിക്കും. താണ്ടാ മെഷീൻ വർക്ക് ഒന്നുണ്ടോ നോക്കാൻ? എനിക്കെല്ലാം മനസ്സിലായി. നീ വീട്ടിൽ പോവാൻ നോക്ക്. പോ.
കുറെ ഇങ്ങോട്ട് താമസിച്ചേ, എന്റെ അമ്മച്ചിക്ക് പള്ളി പോകാനുള്ളതാ. ഓ വണ്ടി എടുക്കടാ. വണ്ടി മാത്രം എടുത്തോളൂ, എന്റെ കൊച്ചിപ്പോ ഫ്രണ്ടിൽ തിണ്ടോ, ഞാൻ വിവരത്തിൽ ഇറങ്ങുവേ. ഇത് ഞാൻ ആലോചിക്കും. അല്ല, തോപ്പിനുമായിട്ടുള്ള കുട്ടിയുടെ ഈ കൊട. എന്റെ മോളെ പോലീസുകാരനെ അടിച്ച് ഇഞ്ച പരവാക്കി മുണ്ടും മടക്കി കുത്തി നെഞ്ചും വിരിച്ച ഒരു വരവാ. മാസം എന്ന് പറഞ്ഞ പോരാ, മരണ മാസ്. അച്ച എന്ന് പറഞ്ഞ ഇതാണ് അച്ച. എന്നാലും ഞങ്ങളുടെ ഈ നാട്ടിൽ ഞാൻ അറിയാത്തൊരു അച്ചായനെ ഏതാണെന്ന് എനിക്ക് പിടിയിട്ട. ഇതങ്ങനെ നിന്റെ ഒന്ന് വലയിൽ വീഴുന്ന ഐറ്റമല്ല മോളെ. പേര് ജോപ്പൻ, തോപ്പിൽ ജോപ്പൻ. പിന്നല്ലാതെ പുള്ളി എല്ലാരും തോപ്പന്നാ വിളിക്കുന്നെ. ആളൊരു ലവ് ഫെയിലിയർ കേസാ. ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണേ, പുള്ളിക്ക് ആനി എന്ന് പറഞ്ഞൊരു പെണ്ണിനെ ഭയങ്കര ഇഷ്ടായിരുന്നു. ഈ ആനി ഒരു സുന്ദരിക്കോതയായിരുന്നു കേട്ടോ. ഒടുവിൽ വീട്ടുകാരെല്ലാം എതിർത്തപ്പോ ആനിയെ കെട്ടാൻ വേണ്ടി ജോപ്പൻ നാട് വിട്ടുപോയി. വലിയ കാശുകാരനെ തിരിച്ചു വന്നപ്പോഴോ ആനി വേറൊരാളെ കല്യാണം കഴിച്ചു. അന്ന് മുതൽ തോപ്പൻ തന്റെ ജീവിതത്തിൽ ഇനി ഒരു പെണ്ണ് വേണ്ടെന്നും പറഞ്ഞ് ദേവദാസിനെ പോലെ ശിഷ്ടകാലം കുടിച്ചു തീർത്തോണ്ടിരിക്കുക. അപ്പോ അച്ചായനൊരു അവശകാമുകനല്ലേ? തോപ്പൻ നിർത്തിയിരുന്ന് ബാക്കി കഥ പറ. ആദ്യം കണ്ടപ്പോഴേ ഞാൻ ഒന്ന് ഞെട്ടി. ആനയുടെ അതേ സ്വരം, അതേ ശബ്ദം. ഓഹോ, ഇനിയിപ്പോ ആനയുടെ മോളായിരിക്കും. ഒന്ന് പോടാ ആനയുടെ മോള്. ഇനിയിപ്പോ ആനയുടെ അനിയത്തിയായിരിക്കോ? ആനയുടെ അപ്പന്റെ ജാരസന്തതി. ഐ മീൻ ഒരു അടിച്ചു തള്ളിക്കാരി ജാനുവിലോ മറ്റോ. ഇവനൊക്കെ ഇതല്ലേ വരുള്ളൂ തലയില്. ഇത് അതൊന്നും അല്ലെന്നേ, കണ്ടാ തന്നെ അറിയാം. നല്ല വീട്ടിലെ കൊച്ചാ. ഇവിടെ ഏതോ മെഡിക്കൽ ക്യാമ്പിന് വന്നോ. പേര് മരിയ. അപ്പൊ ഫുൾ ഡീറ്റെയിൽസ് ചോദിച്ചു മനസ്സിലാക്കി വെച്ചിട്ടുണ്ടല്ലോ. എന്താ കാര്യം ജോപ്പാ? എന്റെ പൊന്നാലീസ, ഇതൊക്കെ അവള് തന്നെ പറഞ്ഞതാ. ഞാൻ ചോദിക്കാനൊന്നും പോയില്ല. ഒരു മിനിറ്റ് വായ നാക്കി കിടക്കത്തില്ലെന്നേ, ഭയങ്കര വായാടിയ. ആ വായാടിയ ജോപ്പനങ്ങ് പിടിച്ചു എന്നാ തോന്നുന്നേ. ഒന്ന് പോകുന്നു മോളെ. കൊച്ചു പെണ്ണാന്നേ, ചെറുപ്രായത്തിൽ ഞാനൊരു കല്യാണം കഴിച്ചിരുന്നേ, അതുപോലെ ഒരു മോളുണ്ടായിരുന്നു. എന്റെ തോപ്പാ, പ്രേമത്തിന് പ്രായവും കാലവും ഒന്നുമില്ല. ആർക്ക് എപ്പോ വേണമെങ്കിലും ആരെ പ്രേമിക്കാം. ആ അത് ശരിയാ. അല്ല പിന്നെ അവള് കറക്റ്റ് തോപ്പന്റെ കൂടെ തന്നെ ഒന്ന് കേറുവോ? ഈ നിമിത്തം നിമിത്തം ഒക്കെ പറഞ്ഞ ഇത് തന്നെ. ഒന്ന് പോടാവേ അവിടുന്ന്. നിമിത്തം കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. വൈകുന്നേരം ലോഡ് പോകാനുള്ള വേഗം പണി നിർക്ക്. ചാക്ക് ചാടിക്കേറി തല ഇരിക്കത്തില്ല. ശരിക്കും നിമിത്തം ഒക്കെ ഉള്ളതാണ്. ആ പാപിച്ച, ഈ നിമിത്തത്തിലേക്ക് വിശ്വാസം ഉണ്ടോ? നിമിത്തം നിമിത്തം പിന്നെ ഉണ്ടോന്നു. നമ്മുടെ സുധാകരന്റെ മോള്, നിനക്കറിയാവുന്നേ, കൗളിൽ കറുത്ത മറുകുള്ള സുന്ദരി കൊച്ച്. ഒരു കറുത്ത പൂച്ച കുറുകെ ചാടിയതാ. സ്കൂട്ടർ എടുത്ത് പുറത്തോട്ട് ഇറങ്ങിയതും ഒരു ടിപ്പർ പാഞ്ഞു വന്ന് ദേഹത്തൂടെ കയറി ഇറങ്ങി ഇങ്ങ് പോയി. ഇതാണ് ഈ നിമിത്തം നിമിത്തം എന്ന് പറയുന്നത്. ഞാൻ ഈ കൊല്ലം കൊണ്ടുവച്ച് വെച്ചു വരാം. മാത്ത പോ. ഓ അവന്മാരെന്ത്? വിഷോടിക്കാൻ പോയി. വിഷോടിക്കാനോ? ആ ഏലത്തിനെ തോട്ടത്തില്. എങ്ങോട്ടാ? ഷാപ്പോ ബാറോ ക്ലബോ അതോ വാറ്റോ? കാലത്ത് തന്നെ തുടങ്ങണോ? അവന്മാരോട് വന്നിട്ട് പോരെ. ഇന്നെന്നാ പതിവ് പരിപാടിയിൽ ഒരു മാറ്റം. വേറൊന്നുമില്ല, വയർ നല്ല സുഖമില്ല. അസുഖം വയറിനോ അതോ മനസ്സിനോ? ഇന്നലെ മുതലേ കാണുന്നുണ്ട് ഒരിളക്കം. ഞാനും വരുന്നു. ഇങ്ങോട്ട് ഷാപ്പിലേക്ക്. എന്നെ ഒന്ന് ആ പള്ളിയിലേക്ക് ആക്കിയേച്ചും പോ. അമ്മച്ചിക്ക് ആ കാറി പോയ പോരെ. ഞങ്ങൾക്കാണെ അവിടെ ചെന്ന് 100 കൂട്ടം പണിയുള്ളതാ. എനിക്കറിയാം നിന്റെയൊക്കെ പണി എന്നതാന്ന്. കാറും കൊണ്ട് സൂസമ്മ അവിടെ നാത്തൂന്റെ അടുത്ത് പോയേക്കുക. എന്നാ ഞാൻ അമ്മച്ചിക്ക് സിറ്റ് ചെയ്യുന്ന ഓട്ടോ പറഞ്ഞുവിടാം. ഓട്ടോയോ? നീയോ പള്ളി പോകത്തില്ല. പോന്നവരെങ്കിലും ഒന്ന് ആക്കിയേച്ചു പോടാ. ഈ അമ്മച്ചിയുടെ ഒരു കാര്യം, അമ്മച്ചി വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും കർത്താവ് കേൾക്കും. പോടാ അവിടുന്ന്. നിന്നെ കൊണ്ടൊക്കെ ഒരു ധ്യാനം കൂടിക്കണം. എന്നാലേ ശരിയാ. എടാ, ഏതായാലും ഇവിടെ വരെ വന്നതല്ലേ. പള്ളി കയറിയേച്ചു പോ. അമ്മച്ചി കയറിക്കോ. എനിക്കേ തോട്ടത്തിൽ പിടിപ്പത് പണിയുള്ളതാ. ഞാൻ വൈകുന്നേരത്തെ കുർബാന കൂടിക്കോളാം. അല്ലേ, നിന്നെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ എന്നാ ഇങ്ങോട്ട് വന്നേ. ഓ അടുത്ത കുരിശ്. ഈശോശയും സുതിയായിരിക്കട്ടെ, സുതിയായിരിക്കട്ടെ. എടാ, ഞാൻ നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണാനിരിക്കും. ഈ പിള്ളേർ ഈ നാട്ടിലൊരു മെഡിക്കൽ ക്യാമ്പ് നടത്താൻ വന്നാ. എനിക്ക് സൂക്കേടൊന്നുമില്ല. നിന്റെ സൂക്കേടിനല്ല, ഇവരെ നാളെയും മറ്റന്നാളും ആയിട്ട് ഇവിടെ ഫ്രീ ചെക്കപ്പ് കൊടുക്കുക. അപ്പൊ അതിന് നിന്റെ ആ പുഴയുടെ കരയിലുള്ള സ്ഥലം ഒന്ന് വിട്ടുകൊടുക്കും. അയ്യോ, അത് നോക്കത്തില്ല. ഞാനവിടെ കപ്പിടാൻ പോവില്ല. കപ്പ എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട. ഇവന്മാർക്ക് അവിടെ ഇരുന്ന് കള്ളു കുടിക്കാനാ. അച്ഛൻ അവിടെ എന്നതാണെന്ന് വെച്ചാ ചെയ്തു.
ഒന്നും അല്ലെങ്കിൽ ഒരു നല്ല കാര്യത്തിനല്ലേ. ആ പിന്നെ നീ സ്ഥലം കൊടുത്താ മാത്രം പോരാ, നാളെ ഒരു ദിവസം ഇവരുടെ കൂടെ നിന്നിട്ട് ഇവർക്ക് എന്നതാ സഹായം വേണ്ടതെന്ന് വെച്ചാൽ അതും കൂടെ ചെയ്തു കൊടുത്തു. നാളെ അമ്മച്ചി, നാളെ നാളെ എനിക്ക് തൊട്ടത്തിൽ തുരിച്ചടിക്കാനുള്ളതാ. കണ്ണു തെട്ടിയ തൊഴിലാളികൾ റെസ്റ്റ് എടുക്കും. അത് മാത്രമല്ല, എനിക്ക് നാളെ വൈകുന്നേരം കോട്ടയത്ത് പോയിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നു, കുറച്ച് റബ്ബർ വിറ്റ് കാശ് മേടിക്കാനുണ്ട്. അപ്പൊ ഞാൻ സൗകര്യം പോലെ എന്നാന്ന് വെച്ചാൽ ചെയ്യാം. മനുഷ്യൻ ഒന്നാമതും ഒന്നിനും നേരമില്ലായിരിക്കും. മെഡിക്കൽ ക്യാമ്പ് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളാ. നമ്മൾ ഈ പെരുന്നാളും മെഡിക്കൽ ടോക്കും നടത്തി കളയുന്ന കാശുണ്ട്, ഇതുപോലെ എത്ര നല്ല കാര്യങ്ങൾ ചെയ്യാം. പറഞ്ഞിട്ട് എന്നാടാ കാര്യം, ഇടവക്കാരും കൂടെ സമ്മതിക്കണ്ടേ? അതെ, ഒരു കട്ടിൽ കൊണ്ടുവന്ന നാല് പേരോടാ. ആ രണ്ടുപേരും കൂടെ വിളിച്ചാ അവര് വന്നില്ല, കുഴപ്പമില്ല, ഞങ്ങൾ എടുത്തോളാം. ഈ ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാരോട് അങ്ങോട്ടും ഇല്ല, അവിടെ ആരും ഇല്ല. കുറച്ചു പേര് ഇങ്ങോട്ട് വന്നേ ബാബാ. ചേട്ടന്റെ കഴിഞ്ഞായിരുന്നു. എന്നാ പോയട്ടെ. ഡോക്ടറെ, ഈ അമ്മച്ചി ഒന്ന് നോക്കി, വിട്ടുമാറാത്ത ചുമയാ. ചുമയെന്ന് പറഞ്ഞാൽ അയൽവക്കത്തുകാർക്ക് കിടന്നുറങ്ങാനേ ഒക്കത്തില്ല. ഡിടിഎസ് എഫക്റ്റാ. എന്താന്ന് വെച്ചാ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് അമ്മച്ചി. ആ കൈ ജോപ്പൻ ചെക്കപ്പ് ഒന്നും ചെയ്യുന്നില്ലേ? ഓ, നമുക്ക് ചെക്കപ്പ് ഒന്നും ആവശ്യമില്ലെന്നേ, നമ്മൾ ഫുൾ ഫിറ്റ് അല്ലേ. അതാ ബഹളവും ആവേശവും ഒക്കെ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി ഇച്ചിരി കുറച്ചുകൂടെ. ഒന്നും ഇല്ലെന്നേ, ഒരു ഇച്ചിരി ഒന്നര. ആനി പോയിട്ട് കാലം കുറയായില്ലേ ജോപ്പാ, ഇനി നിർത്തിക്കൂടെ. പെണ്ണ് പോയാ വേറെ പെണ്ണിന് കിട്ടും, കരള് പോയാ പുതിയൊരു കരള് കിട്ടാൻ വലിയ പാടാ. ഓരോരുത്തർ പോകുമ്പോ കരളിന്റെ ഓരോ പാർട്സ് കൊടുത്തോണ്ടല്ലേ പോകുന്നേ, അതുകൊണ്ട് നമുക്ക് ശീലമായി പോയി. ഡോക്ടർ നോക്കട്ടെ. കാഴ്ചക്ക് ബ്യൂട്ടിഫുൾ ആണെങ്കിലും നല്ല നോളജാ. ഞാൻ ചുമ്മാ ഒന്ന് പൊക്കി പറഞ്ഞതാ. എടാ ജോപ്പാ, ഓ എടാ, വലിയ കാറ്റും മഴയൊക്കെ വരുന്നുണ്ടല്ലോ. എല്ലാരും കൂടെ ഒത്തുപിടിച്ച് ആ ഭാഗത്ത് ഒരു ടെന്റും കൂടെ കിട്ടിയില്ലെങ്കിലേ ഈ മരുന്നൊക്കെ ഇരുന്ന് നനഞ്ഞു പോകും. രണ്ടുപേരും കൂടി വിളിക്കേണ്ടി വരുമോ? രണ്ടു കേട്ടെ. എന്തായാലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു കാര്യം ഉറപ്പാ, നമ്മുടെ തോപ്പനോട് ആ ഡോക്ടർക്ക് എന്തോ ഒരിതുണ്ട്. ശരിയാ, തോപ്പനോടുള്ള അവളുടെ പെരുമാറ്റവും ചിരിയും കണ്ടപ്പോ എനിക്കും തോന്നിയായിരുന്നു തോപ്പൻ അന്ന് പറഞ്ഞത് കറക്റ്റാ, എവിടെയോ ഒരു ആനി കിടപ്പുണ്ട്. എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മച്ചിയും കൂട്ടി അവളുടെ വീട്ടിൽ പോയി കല്യാണം ആലോചിച്ചാലോ. എന്നായി പറയുന്നത്, അവക്ക് താല്പര്യമില്ലെങ്കിലോ? നമ്മൾ വെറുതെ അമ്മച്ചിയും കൊണ്ട് അവിടെ ചെല്ലുമ്പോ അവള് വേണ്ടാന്ന് പറഞ്ഞാലോ? പോട പൊട്ട, പ്രേമിക്കാറിയാൻ മേലാത്ത മണ്ടന്മാരി. നമ്മൾ ഏത് പെണ്ണിനോടും ഇഷ്ടമാന്ന് പറയുമ്പോ അവരാദ്യം അയ്യോ എനിക്കൊന്നും അറിയാൻ മേലായേ, ഞാൻ ആലോചിച്ചിട്ട് നാളെ പറഞ്ഞാ മതിയോ, എന്താ ഇതൊക്കെ എന്നൊക്കെ പറയുമെങ്കിലും മുഖത്തു നോക്കി ഇഷ്ടമെന്ന് പറയണ ചങ്കൂറ്റുള്ള ആമ്പിളരോടാണ് എന്നും പെമ്പിളർക്ക് ഇഷ്ടം. അതാ മനസ്സിലായോ? എന്റെ പട്ടി പോകാനുള്ള തൈല പോയി പറയാം. നീ എന്നെ എന്നെ പറ്റി വിചാരിച്ചേ? അയ്യോ, കണ്ട പെണ്ണുങ്ങടൊക്കെ പറയണ നൈലവ് പറയലാണ്ടാ എന്റെ ജോലി. ജോപ്പന ഇതൊണ്ട് അടിച്ചേ. അടി, നല്ല അന്തിപ്പനയാ. ആ മനസ്സും കൊണ്ട് ഇളകട്ടെ. അതടിച്ച മനസ്സിളകില്ല, വയറിളകത്തുള്ളൂ. അപ്പൊ ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ? അയ്യോ വേണ്ട. എന്നാ ഇഷ്ടമല്ലെന്ന് വിശ്വസിച്ചോട്ടെ? എന്തിനാ ഇങ്ങനെയൊക്കെ? അപ്പൊ ഇഷ്ടമല്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. ശരി, ഇഷ്ടമല്ല. ഞാൻ പോവാ. വേണ്ട, പറഞ്ഞിട്ട് പോയാ മതി. നാളെ പറഞ്ഞാ മതിയോ? മതി. അത് ശരി, അപ്പൊ റിഹേഴ്സൽ ആണല്ലേ. എന്തൊക്കെയായിരുന്നു ഇന്നലെ ഷോ? ഐ ലവ് യുന്റെ പട്ടി പറയും, പൂച്ച പറയും, കള്ളാ എന്നിട്ടിപ്പോ കുഞ്ചാക്കോ. ഹലോ, ഞാനാ ജോപ്പാ, മരിയ. അവളാ മരിയ, എന്നാ അവ ചോദിക്ക. ആ എന്നാ എന്നാ പറ. അതെ, എനിക്ക് ജോപ്പനെ ഒന്ന് കാണണമായിരുന്നു. ഒരു കാര്യം പറയാനാ. എന്നെ ഒന്ന് കാണണം? അതിനെല്ലാം നമുക്ക് കാണാന്ന് പറയുന്നേ. എന്നാ പിന്നെ ഇന്ന് വൈകിട്ട് എന്റെ ഹോസ്റ്റലിന് മുന്നിൽ ഒന്ന് വരാവോ? ആ പിന്നെ കൂടെ ആരെയും കൂട്ടണ്ട, ഒറ്റയ്ക്ക് വന്നാ മതി. ഓ അങ്ങനെ ആയിക്കോട്ടെ, വൈകിട്ട് ഹോസ്റ്റലിന് മുമ്പിൽ. ഓക്കെ ഓക്കെ, ശരി, സീ യു, ബൈ. എന്നതാണ്, എന്നതാ പറഞ്ഞു? വല്ല മുടിഞ്ഞ തമാശരി അല്ലെങ്കിൽ ഇങ്ങനെ ചിരിക്കും. അയ്യോ എന്നതാണ്, ഓക്കെ എന്നെ ഒന്ന് കാണണമെന്ന്. എന്തോ അത്യാവശ്യം കാര്യം പറയാനുണ്ടോ? പിന്നെ പറയുന്നുണ്ടെന്ന് വിചാരിക്കരുത്.
കൂടെയുള്ള ലോ ക്ലാസ്സുകൾ ആരെയും കൂട്ടരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് എന്നാ മതി. എന്നാ ഇതിപ്പം ഇഷ്ടം പറയാൻ തന്നെ വിളിച്ചെന്ന് എന്നെ ഇത്ര ഉറപ്പ്? അതുകൊണ്ട് അത്ര വലിയ അഹങ്കാരമൊന്നുമില്ല. എടാ മോനെ, മാത്താ പോത്താ കുരിയാ കുഞ്ഞിപ്പാലോ, ഓ കൂത്താട്ടുകുളത്തുകാരി മര്യാദയ്ക്ക് ഈ തോപ്രാംകുടിക്കാരൻ ജോപ്പനോട് പിന്നെ എന്നാ ഒലക്കാടാ പറയാനുള്ളേ? അതുകൊണ്ട് മക്കള് പോ, എനിക്ക് ഒന്ന് ഉറങ്ങണം. അത് കഴിഞ്ഞിട്ട് വേണം എല്ലാം ഒന്ന് പ്ലാൻ ചെയ്യാനുണ്ട്. മനസ്സിലായില്ലേ? എന്നാ പിന്നെ കാണാം. ഇനി വല്ല ചാകാനായിരിക്കും വാതിലടച്ചത്. എന്ത് കാര്യത്തിന്? ഇതിനൊക്കെ വല്ല കാരണം വേണം. ഒരു ഒറ്റ തോന്നലാണ്. എന്നാ പറയാനുണ്ടെന്ന് പറഞ്ഞു? അതൊക്കെ ഞാൻ പറയാം, നമുക്ക് പോവാം. അതന്നെ ഇപ്പൊ പറഞ്ഞ, ഇത്ര ദുരുക്കം എന്തുവാ? അത് എനിക്ക് പേഴ്സണൽ ആയിട്ട് ജോപ്പന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. ആ പറ കേക്കട്ടെ. അത് പിന്നെ പറ. അത് ഞാൻ ഒരുപാട് ആലോചിച്ചു പറയണോ വേണ്ടയോന്ന്. ഒടുവിൽ ജാൻസിയാ പറഞ്ഞെ ജോപ്പനോട് തുറന്നു പറയാൻ. അതിനെന്നാ പറയുന്നേ? എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം നാളെ എന്റെ മനസ്സ് ചോദ്യാ. ശരിക്കും? പക്ഷേ എനിക്ക് ആ കല്യാണം ഇഷ്ടമല്ല. എന്റെ മനസ്സിൽ വേറെ ഒരാളുണ്ട്, അയാളെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയി. ആരാണ് ആ ഭാഗ്യവാൻ? തോമസ് കുട്ടി. ആരുടെ കുട്ടി? തോമസ് കുട്ടി കോളേജിൽ എന്റെ സീനിയർ ആയിരുന്നു. കഴിഞ്ഞ 2 വർഷമായിട്ട് ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാ. പക്ഷേ ഞങ്ങളുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിനോട് താല്പര്യമില്ല. അത് രണ്ട് വീട്ടുകാരും സമ്മതിക്കാത്തതുകൊണ്ട് ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ സാധാരണഗതിയിൽ പെൺകുട്ടികളെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുവരാനല്ലേ ബുദ്ധിമുട്ട്. ഇത് നേരെ തിരിച്ചാ. തോമസ് കുട്ടി അവന്റെ വീട്ടുകാരെ പൂട്ടിയിട്ടിരിക്ക. അവനെ എങ്ങനെയെങ്കിലും ഇറക്കി കൊണ്ടുവരാൻ ജോപ്പൻ ഞങ്ങളെ ഒന്ന് സഹായിക്കണം പ്ലീസ്. കൊച്ചി ശരിക്കും ആലോചിച്ചിട്ടോ? ഇന്നത്തെ കാലത്ത് 90% പ്രണയവിവാഹങ്ങളും പരാജയമാ. ഇനി കൂടുതലൊന്നും ആലോചിക്കാനില്ല. ഇത് ഞാൻ തോമസ് കുട്ടിക്ക് കൊടുത്ത വാക്കാ. പ്ലീസ്. എവിടെ അവന്റെ വീട്? കോഴഞ്ചേരി അങ്ങ് വലിയ പള്ളിയുടെ അടുത്താ. ഓ, അതൊക്കെ ഒരുപാട് ദൂരം വന്നേ. ജോപ്പ പ്ലീസ്, എന്റെ പൊന്നു ജോപ്പൻ അല്ലേ, എന്റെ സ്വീറ്റ് ജോപ്പൻ അല്ലേ, പ്ലീസ്. ഇച്ചി സ്പീഡ് പോയിക്കോ. ഹലോ, നീ റെഡിയായോ? നീ വേറെ ഇറങ്ങി വാ. എന്നാടാ ആ തോപ്പ? എന്നായി? എന്നായെങ്കിലും ആകും. ഞാൻ നാളെ അവളെയും കൊണ്ട് രജിസ്റ്റർ ഓഫീസിൽ പോണമെന്നാ പറയുന്നത്. സിറ്റുവേഷൻ അത്ര ശരിയല്ല. ഞാനേ നിന്നെ നാളെ അങ്ങോട്ട് വിളിക്കാം കേട്ടോ. ഇപ്പൊ ഇതാരോടും പറയണ്ട. എന്നാണ് പറ്റിയേ? തോപ്പനവളെ രജിസ്റ്റർ ചെയ്യാൻ പോവാന്ന്. ഇത്ര പെട്ടെന്നോ? അങ്ങനത്തെ ഒരു പ്രത്യേക സിറ്റുവേഷൻ ആയി പോയെന്ന്. എന്നാ? ദേ അതാ എന്റെ തോമസ് കുട്ടി. ഈ മാക്കാച്ചിയോ? ഏയ് ഒന്നുമില്ല. ഏയ് മരിയ, ഹു ഈസ് ദാറ്റ് ഗൈ? ഹീ ഈസ് മൈ ഫ്രണ്ട്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കുക. പുന്നാരൻ പറഞ്ഞോണ്. നിങ്ങൾ അവനോട് താഴോട്ട് ഇറങ്ങി വരാൻ പറ. ആ ദാ മമ്മി ബ്രദേഴ്സ് ഒക്കെ എവിടെ? അവരും വരുന്നുണ്ട്. ചുമ്മ ചുമ്മാ ഇരി. ദേ സ്ലീപ്പിംഗ് യു നോ. വീടിന്റെ ചാവി മമ്മയോട് ഒളിപ്പിച്ചു വെച്ചിരിക്കുക. എനിക്ക് ഇറങ്ങാൻ പറ്റുന്ന തോന്നല്ല. വീട് പൂട്ടി ചാവി അവരെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അവനോട് ആ ഷെയ്ഡിൽ ഇറങ്ങി താഴോട്ട് ചാടാൻ പറ. എടാ ആ ഷെയ്ഡിലേക്ക് ഇറങ്ങി താഴോട്ട് ചാടാൻ? What? You mean jump? No man, I'm scared. അയ്യോ അവന് ഭയങ്കര പേടിയാ. ഭയങ്കര പേടിയാ. ഈ മണഗുണാഞ്ചനാണല്ലോ നിനക്ക് പ്രേമിക്കാൻ കിട്ടിയത്. ഇവിടെ ഒന്ന് ആരെങ്കിലും വരുന്നുണ്ടോ നോക്ക്, ഞാൻ പോയി ചടിച്ചോണ്ട് വരാം. ഓരോരോ He's coming. Don't worry. Hey man, you coming? Oh my god. അമ്മാ. ഇവനെ പോലെ തന്നെ അവന്റെ അപ്പനും അമ്മയും അകത്തൊന്നും കൂട്ടിയിട്ടില്ല. എടാ പാരപ്പെട്ട ചവിട്ടി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ചാടാൻ. No, man. It's too deep.
പിന്നെ മലയാളം അറിയത്തില്ലല്ലോ. എടാ മലയാളത്തിൽ പറയണ്ടി. ഹേ മാൻ, ഡോണ്ട് യൂസ് ബാഡ് വേർഡ്സ്. നീ ആ കാലെടുത്തത് അതിന്റെ മുകളിൽ വെച്ചിട്ട് അവിടുന്ന് പതുക്കെ ഇറങ്ങിയതാ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ചാടിക്കും, ഞാൻ പിടിച്ചോ. നോ, ഐ കാൻ. എന്നാ പിന്നെ ഞാനങ്ങ് പോയേക്കാം. കം ഡൗൺ, ജമ്പ് മാൻ. എടാ ചോട്. അതെ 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 ചോട്ട്, അവിടെ അവിടെ ചോട്ടാ. കൂടുതൽ ചീറ്റണ്ട, കൈകൊടു കൈകൊടു. പ്രേമ ഒളിച്ചോട്ടൊക്കെ ആകുമ്പോ എങ്ങനെയൊക്കെ ഇരിക്കും. അതിനിത്തിരി ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് അങ്ങ് കുളിച്ചാൽ മതി. എടാ ഇതിനൊക്കെയാണ് ത്യാഗം ത്യാഗം എന്ന് പറയുന്നത്. പ്രേമത്തിന് ത്യാഗമില്ലാതെ എന്തോന്ന് പ്രേമം. ജോപ്പാ, താങ്ക് യു. പ്രേമിക്കും വെച്ചിട്ട് ധൈര്യമുള്ളവർ തന്നെ പ്രേമിച്ചൂടെ. ഞാൻ വരുന്നുണ്ട്. തോമസ് കുട്ടി, ആർ യു ഓക്കേ? എക്സ്ക്യൂസ് കാരി, യു നോ, മുട്ടിൽ മഡ് ഒക്കെ ആയി. അയ്യോ, യു പോർ തിങ്. ഇറ്റ്സ് ഓക്കേ, കം. മാമ, ഐ ആം സോറി മാമ. വന്ന് വണ്ടിയെ കറ. കം കം. നിങ്ങൾ ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുപോകണോ? ചേട്ടാ, ഒരു സ്മോൾ നാരങ്ങ, ഐ മീൻ ലെമൺ കിട്ടുമോ? എന്നാ എനിക്ക് ഛർദ്ദിക്കാൻ തോന്നുന്നു. ചെറു നാരങ്ങ മധുര നാരങ്ങ ഒന്നുമില്ല, റമ്മുണ്ട് വേണേ തരാം. വയറിന്റെ ഏനക്കെ നല്ലതാ, പേടിയും മാറും. ഐ ഡോണ്ട് ഡ്രിങ്ക്, എനിക്ക് വേണ്ട. എന്നാ പിന്നെ നിന്റെ ജീവിതം പാഴായെന്ന് വിചാരിച്ചാ മതി. കൊച്ചെ അവനെ അവിടെങ്ങാനും കിടത്തി ഉറക്കാൻ തോന്നും. സ്ഥലത്തുമ്പോ ഞാൻ പറയാം. ഹലോ ഹലോ, എഴുന്നേറ്റ് എഴുന്നേറ്റ്. ഇവിടെ എവിടെയാ ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞ. എനിക്കറിയാം ജോപ്പാ, ഞാൻ പറഞ്ഞുതരാം. താങ്ക് ഗോഡ്. നേരെ പോയാ മതി. ഓക്കേ. ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. അയാൾക്ക് എന്താന്ന് വെച്ചാൽ കൊടുത്ത് സെറ്റിൽ ചെയ്തോട്. കൺട്രി ഫെല്ലോ. ഇനി ഞാൻ ഇവിടെ എന്നാ മരിയ കെട്ടുന്നതിന് മുമ്പേ വിധവയായി പോകും. ജോപ്പാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്നാ? ജോപ്പന് എന്നെ ഇഷ്ടായിരുന്നു അല്ലേ? ഇതെന്നാ ചോദ്യമായി ചോദിക്കുന്നത്? എനിക്കറിയാം ജോപ്പൻ എന്നെ ഇഷ്ടായിരുന്നു എന്ന്. ഒരാണ് ഒരു പെണ്ണിൻ്റെ അടുത്ത് സംസാരിക്കുന്ന രീതിയും പെരുമാറുന്ന ശൈലിയും ഒക്കെ കാണുമ്പോൾ ഏത് പെണ്ണിനും മനസ്സിലാവും അയാളുടെ ഉള്ളില് എന്താ ഉള്ളതെന്ന്. പക്ഷേ ഇത് നേരത്തെ മനസ്സിൽ കയറിപ്പോയി ജോപ്പാ, അതുകൊണ്ടാ. ഇല്ലായിരുന്നെങ്കിൽ ഇതുപോലെ കട്ട മീശയും ചങ്കുറുപ്പമുള്ള ആണൊരുത്തൻ അച്ചായനെ ഏത് പെണ്ണിനും ഇഷ്ടമാകാതിരിക്കുക. നോക്കിക്കോ, ജോപ്പൻ എന്നെക്കാളും ആനിയെക്കാളും ഒക്കെ നല്ലൊരു പെണ്ണിനെ ദൈവം കൊണ്ട് തരും, എനിക്ക് ഉറപ്പാണ്. അപ്പൊ ശരി, ഞാൻ പോയിക്കോ. Baby, huh? Finally we are getting married. Yeah.